സ്നേഹമുള്ള സാറന്മാരെ, കേരളത്തിലെ വ്യാപാരി സമൂഹത്തെ ഓർത്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയട്ടെ. കച്ചവടം ചെയ്ത് ലാഭം കൊയ്യാനുള്ള ആർത്തിക്കൊണ്ടല്ല, മറിച്ച് ഇനിയും കടബാധ്യതകൾ കൂടിക്കൂടി വന്ന് ആത്മഹത്യയിലേക്ക് പോവാതിരിക്കാൻ മാത്രമാണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഇളവുകൾ വേണമെന്ന് പറയുന്നത്. കോവിഡ് പരത്തിയത് വ്യാപാരികളല്ല, പക്ഷേ അതിൻ്റെ ദുരന്തഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അവരാണ്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ കോവിഡിൻ്റെ വ്യാപ്തി വളരെയധികം കൂടുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഇവിടെ കഴിഞ്ഞ ഒരു മാസമായിട്ട് യാതൊരുവിധ നിയന്ത്രണങ്ങളും പാലിക്കാതെ ഇലക്ഷൻ യോഗങ്ങളും റാലികളും നടത്തിയ രാഷ്ട്രീയക്കാർ മാത്രമാണ്. ഇവിടുത്തെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു ഉത്തരവാദിത്വവും അവർക്കില്ല. വ്യാപാരികൾ കട തുറക്കുന്നത് ജീവിക്കാനാണ്. ജീവൻ നിലനിർത്താൻ കട എപ്പോൾ വേണമെങ്കിലും അടക്കാൻ വ്യാപാരികൾ തയ്യാറാണ്. പക്ഷേ കട അടച്ചു ഉപജീവനത്തിന് വഴിയില്ലാത്ത കച്ചവടക്കാരനെ കൊല്ലാക്കൊല ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റുകൾ, ലോണുകൾ, അടവുകൾ, ഇവക്കുള്ള പലിശകൾ, കെട്ടിട വാടകകൾ, തദ്ദേശ സ്വയംഭരണ കെട്ടിടങ്ങളുടെ വാടക, ലൈസൻസ് ഫീ, കെട്ടിട നികുതികൾ, തൊഴിലാളി വേതനം, ഇവകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഇവയിൽ വ്യാപാരികൾക്ക് എന്ത് ഇളവുകൾ നൽകാനാണ് പദ്ധതി എന്നുകൂടി പറഞ്ഞു തരിക. സ്വന്തം നാടിന് നികുതി വരുമാനം നേടിക്കൊടുക്കുന്ന വ്യാപാരികളെയും ജീവനക്കാരെയും കണ്ടില്ലെന്ന് ഇനിയും നടിക്കരുത്. എന്ത് ഉത്തരവ് ഇറക്കുന്നതിന് മുമ്പും അത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന വ്യക്തികളോട് ഒന്ന് ചർച്ച ചെയ്യണം. അതല്ലാതെ സർക്കാരിൽ നിന്നും ശമ്പളം വാങ്ങുന്നവർക്ക് മാത്രം ജീവിക്കാൻ കഴിയുന്ന നാടായി കേരളം മാറരുത്, മാറ്റരുത്. താങ്ക് യു.